ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സബ്സ്ക്രൈബേഴ്സിനും സ്വാഗതം. ഇന്നും നമ്മൾ അടിപൊളിയായിട്ടുള്ള പെറ്റ്സിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ നേരിട്ട് പോയി കണ്ടെടുക്കുക. ട്രാൻസ്പോർട്ട് ചെയ്ത് വാങ്ങണമെങ്കിൽ സ്വന്തം റിസ്ക്കിൽ നിങ്ങൾക്ക് ട്രാൻസ്പോർട്ട് ചെയ്ത് വാങ്ങാം. നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും പെറ്റ്സോ ബേഡ്സോ എന്തെങ്കിലുമൊക്കെ സെയിൽ ചെയ്യണം എന്നാഗ്രഹം ഉണ്ടെങ്കിൽ ഇപ്പോൾ താഴെ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ വീഡിയോസും ഡീറ്റെയിൽ അയച്ചാൽ ഞാൻ ഇതേപോലെ സെയിൽ പോസ്റ്റ് വീഡിയോയ്ക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ പുതിയ ഓഡിയൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഡെയിലി എല്ലാ വീഡിയോകളിലും ഫസ്റ്റ് ഇൻട്രോയിലും ഇടയ്ക്കൊക്കെ ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്പർ കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോഡ് നമ്പറും ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മാച്ച് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് നമ്പർ എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോയിലോട്ട് ഇടാക്കാം. ആദ്യമായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ക്യാറ്റാണ്, കിറ്റൻസാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ബ്ലാക്കിന് അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത് 2500 രൂപയ്ക്കും അതോടൊപ്പം തന്നെ യെല്ലോയ്ക്ക് റേറ്റ് ചോദിച്ചിരിക്കുന്നത് 3000 രൂപയാണ്. ലൊക്കേഷൻ വരുന്ന കണ്ണൂർ ജില്ലയിലാണ്. കോഡ് നമ്പർ 1 ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്. ഒരുപാട് കേറ്റ്സ് ഇതിൻ്റെ അവൈലബിൾ ആണ്. കുറച്ചൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം. വേറെ വീഡിയോസ് ഫോട്ടോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവരെ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് വൈറ്റ് കിറ്റൻസാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് ബൾക്ക് റേറ്റ് ആണെങ്കിൽ 2000 രൂപ പീസും അല്ലാതെ പീസ് റേറ്റ് ആയിട്ടാണ് വേണമെന്നുണ്ടെങ്കിൽ 2500 രൂപയ്ക്ക് ഇത് തരുന്നതായിരിക്കും. ലൊക്കേഷൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കണ്ണൂർ ജില്ലയിൽ തന്നെയാണ്. കോഡ് നമ്പർ 1 ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കാര്യങ്ങളുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. 2500 രൂപയാണ് റേറ്റ്. അതോടൊപ്പം നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ള അഡൽട്ടായിട്ടുള്ള ഒരു മെയിൽ കേറ്റാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ പീസ് റേറ്റ് 2000 രൂപയാണ്. കണ്ടില്ലേ, ബ്ലാക്കാണ്. 2000 രൂപയാണ് അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. വേറെ വീഡിയോസ് ഫോട്ടോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. സ്ഥലം കണ്ണൂരാണ്. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളത് 3000 രൂപയ്ക്ക് വന്നിട്ടുള്ള ഒരു മെയിൽ കേറ്റാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഗോൾഡ് കളറാണ്. ഇതിൻ്റെ റേറ്റ് 3000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിൽ. കോഡ് നമ്പർ 1. മാക്സിമം നേരിട്ട് പോയി കണ്ടെടുക്കുക. ഒരുപാട് കേറ്റ്സ് അവൈലബിൾ ആണ്. വേറെ വീഡിയോസ് ഫോട്ടോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് വീഡിയോ ചോദിച്ചാൽ അയച്ചു തരുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കുറേയധികം പറവപ്രാവ് ആണ്. മലപ്പുറം ജില്ലയിലെ തിരൂരാണ് സ്ഥലം വരുന്നത്. കോഡ് നമ്പർ 2 ഒരുപാട് പ്രാവുകൾ കാണാനായിട്ട് സാധിക്കും. പീസ് റേറ്റ് 300 രൂപയാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് കോഡ് നമ്പർ 2 കൊടുത്തേക്കുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്ത് എല്ലാം അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. പീസ് റേറ്റ് 300 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരുപാട് അവൈലബിൾ ആണ്. ഹോൾസെയിൽ ആയിട്ട് എടുക്കുകയാണെങ്കിൽ റേറ്റ് അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കുറേയധികം കിറ്റൻസാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഹിമാലയൻ കിറ്റൻസാണ്. ഇതിൻ്റെ പീസ് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 3800 രൂപയാണ്. ലൊക്കേഷൻ കണ്ണൂർ ജില്ലയിൽ തന്നെയാണ്. കോഡ് നമ്പർ 3 ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതിൻ്റെ റേറ്റ് ഒന്നും കൂടെ പറയണം. 3800 രൂപയാണ് പീസ് റേറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. ഒരുപാട് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. കോഡ് നമ്പർ 3. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഒരു കേറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്ന 1000 രൂപയാണ്. ലൊക്കേഷൻ പാലക്കാട് ജില്ലയിലാണ്. കോഡ് നമ്പർ 4 ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ ഇതിൻ്റെ റേറ്റ് ഒന്നും കൂടെ പറയാണ് 1000 രൂപയാണ്. വേറെ വീഡിയോസ് ഫോട്ടോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ബ്യൂട്ടി ഹോമറാണ്. ബ്യൂട്ടി ഹോമറും അതിൻ്റെ കുഞ്ഞും കൂടെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ 3 പീസിനും കൂടെ 1500 രൂപയാണ് റേറ്റ് വരുന്നത്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലാണ്. കോഡ് നമ്പർ 5 ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്. ഇതിൻ്റെ റേറ്റ് 1500 രൂപയാണ് ഈ കുഞ്ഞിനും അതോടൊപ്പം തന്നെ ബ്രീഡിംഗ് പെയറിനും റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളത് ഗ്ലാഡിറ്റാന പൗഡർ ബ്രീഡിംഗ് പെയറാണ് കാണാനായിട്ട് സാധിക്കുന്നത്. നല്ല പൗട്ടിങ് ഒക്കെയുള്ള അടിപൊളിയായിട്ടുള്ള ബേഡാണ്. റിങ് നമുക്ക് അതിൽ തന്നെ കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ റേറ്റ് 2500 രൂപയാണ് പെയർ റേറ്റ്. ലൊക്കേഷൻ പാലക്കാടാണ്. കോഡ് നമ്പർ 5. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യും. നല്ല പൗട്ടിങ് ഒക്കെയുള്ള അടിപൊളിയായിട്ടുള്ള ബേഡാണ് വന്നിട്ടുള്ളത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ള പ്രാവുകളാണ്. 500 രൂപയാണ് ഈ പെയറിന് റേറ്റ് വരുന്നത്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്താണ് സ്ഥലം. അതോടൊപ്പം നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളത് 200 രൂപയ്ക്ക് വന്നിട്ടുള്ള പറവപ്രാവാണ് കാണാനായിട്ട് സാധിക്കുന്നത്. കോഡ് നമ്പർ 6 ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അതോടൊപ്പം നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളത് 300 രൂപയ്ക്ക് വന്നിട്ടുള്ള പറവപ്രാവാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതും സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്താണ്. കോഡ് നമ്പർ 6 താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് നാടൻ കോഴിയാണ് വന്നിട്ടുള്ളത്. 2 മെയിലാണ്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 500 രൂപയാണ് പീസ് റേറ്റ്. സ്ഥലം കോഴിക്കോട് ജില്ലയിലാണ്. കോഡ് നമ്പർ 7. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നമ്മൾ എല്ലാ വീഡിയോകളിലും പറയുന്ന പോലെ തന്നെ നേരിട്ട് പോയി കണ്ടെടുക്കുക. ഇതിൻ്റെ റേറ്റ് 500 രൂപയാണ് പീസ് റേറ്റ്. 2 പീസ് മാത്രമേ അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളൂ. കോഡ് നമ്പർ 7 കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഒരു ഡാഷ് ആൻഡ് ഫീമെയിൽ ഡോഗാണ് കാണാനായിട്ട് സാധിക്കുന്നത്. 54 ദിവസമായിട്ടുള്ള ഡോഗാണ്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 3000 രൂപയാണ്. ലൊക്കേഷൻ വരുന്ന കോഴിക്കോടാണ്. കോഡ് നമ്പർ 8. നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്ന ഡാഷ് ആൻഡ് ഫീമെയിൽ ഡോഗാണ് കാണാനായിട്ട് സാധിക്കുന്നത്.
ഇതിനെ പറ്റിയിട്ടുള്ള ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അവരെ കോൺടാക്ട് ചെയ്ത് അവരെല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഏത് പെറ്റ്സോ ബേഡ്സോ വാങ്ങിച്ചാലും നമ്മുടെ ചാനലിൻ്റെ പേര് പറഞ്ഞ് വാങ്ങണമെങ്കിൽ ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കോഡ് നമ്പർ 8 ആണ്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കോക്ടെയിലാണ് വന്നിട്ടുള്ളത്. കോക്ടെയിൽ ബ്രീഡിംഗ് പെയർ ആണ്. ഇതിൻ്റെ റേറ്റ് 3500 രൂപയാണ് റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. കോഡ് നമ്പർ 9 ആണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 3500 രൂപയാണ് കേട്ടോ. നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്നത് തന്നെയാണ്. ബ്രീഡിംഗ് പെയർ എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ബാക്കി ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ കോൺടാക്ട് ചെയ്തിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ, ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് കിട്ടിയിട്ടില്ല എങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ ചിലപ്പോൾ റിപ്ലൈ കിട്ടാൻ ചാൻസ് ഉണ്ട്. സോ ഇത് വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ടെടുക്കുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് റേസിംഗ് ഹോമറാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്ന 1000 രൂപയാണ്. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലാണ്. ഒരുപാട് റേസിംഗ് ഹോമർ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്ക് അടുത്തടുത്ത ക്ലിപ്പായിട്ട് കാണാം. കോഡ് നമ്പർ 10 ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 1000 രൂപയാണ്. സിംഗിൾ പീസിന് മാത്രം ഒരു റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അതോടൊപ്പം നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ള പെയറാണ് കേട്ടോ. പെയർ 2000 രൂപയാണ് ഇതിന് ഒരു റേറ്റ് വരുന്നത്. റേസിംഗ് ഹോമറാണ്. അപ്പോൾ 2000 രൂപയാണ്. സ്ഥലം വയനാട് ജില്ലയിൽ തന്നെയാണ്. കോഡ് നമ്പർ 10 ആണ് കേട്ടോ. അടുത്ത് നമുക്ക് അടിപൊളിയായിട്ടുള്ള റേസിംഗ് ഹോമറും പറവൊക്കെ കാണാവുന്നതാണ്. അതോടൊപ്പം നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളത് 1000 രൂപയ്ക്ക് വന്നിട്ടുള്ള പറവാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്തും ഇതേപോലെയുള്ള റേസിംഗ് ഹോമർ കാണാം. അടുത്ത് വന്നിട്ടുള്ളത് റേസിംഗ് ഹോമർ തന്നെയാണ്. ഇതിൻ്റെ റേറ്റും 1000 രൂപയാണ്. ലൊക്കേഷൻ വയനാട് ജില്ലയിൽ തന്നെയാണ്. കോഡ് നമ്പർ 10 ആണ് കേട്ടോ. അതോടൊപ്പം തന്നെ അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളതും 1000 രൂപയ്ക്ക് വന്നിട്ടുള്ള പറവ് തന്നെയാണ് വന്നിട്ടുള്ളത്. സ്ഥലം വയനാട് ജില്ലയിൽ തന്നെയാണ്. ഒരുപാട് പറവപ്രാവും അതോടൊപ്പം തന്നെ ഹോമർ പ്രാവാണ് ഇദ്ദേഹത്തിൻ്റെ അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. മാക്സിമം നേരിട്ട് പോയി കണ്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് മുഗിപ്രാവാണ് കാണാനായിട്ട് സാധിക്കും. മുഗി ബ്രീഡിംഗ് പെയർ 800 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയാണ് സ്ഥലം വരുന്നത്. കോഡ് നമ്പർ 11 ആണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാൻ. നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്ന ബേഡി തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് 800 രൂപയാണ് പെയർ റേറ്റ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയാണ് സ്ഥലം വരുന്നത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ലോങ് ഫേസ് ആണ് വന്നിട്ടുള്ളത്. ടോട്ടൽ 5 പീസ് അവൈലബിൾ ആണ്. 3 മെയിലും 2 ഫീമെയിൽ ബേഡുമാണ് വന്നിട്ടുള്ളത്. ഈ 5 പീസിനും കൂടെ 7000 രൂപയാണ് റേറ്റ് വരുന്നത്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാം. കോഡ് നമ്പർ 12 ആണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിൻ്റെ റേറ്റ് 5 പീസിനും കൂടെ 7000 രൂപയാണ്. 3 മെയിലും 2 ഫീമെയിൽ ബേഡുമാണ് വന്നിട്ടുള്ളത്. വേറെ വീഡിയോസ് ഫോട്ടോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്ത് അവർ അയച്ചു തരുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് മുഗിപ്രാവ് ബ്രീഡിംഗ് പെയർ ആണ് വന്നിട്ടുള്ളത്. 300 രൂപയാണ് ബ്രീഡിംഗ് പെയറിന് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്താണ് സ്ഥലം. കോഡ് നമ്പർ 13 ആണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്. ടോട്ടൽ 3 ബ്രീഡിംഗ് പെയർ അവൈലബിൾ ആണ്. 3 എടുത്താലും റേറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. അതോടൊപ്പം തന്നെ 3ൻ്റെയും ബ്രീഡിംഗ് പെയർ റേറ്റ് ചോദിച്ചിരിക്കുന്നത് 300 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല ഷേക്കിംഗ് ഉള്ള അടിപൊളിയായിട്ടുള്ള ബേഡ് തന്നെയാണ്. 300 രൂപയാണ് പെയർ റേറ്റ്. സ്ഥലം ഒന്നും കൂടെ പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്താണ് സ്ഥലം. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല. ഇതേപോലുള്ള കിഡ്ലം സെയിൽ പോസ്റ്റ് വീഡിയോയാണ് നമ്മുടെ ചാനൽ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നത്. ഡെയിലി 7 മണിക്ക്, വൈകിട്ട് 7 മണിക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഉപകാരപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാം. അതോടൊപ്പം തന്നെ ലൈക്കും കൂടെ ചെയ്തേക്കാം കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കുറേയധികം നാടൻ പ്രാവുകളാണ്. അപ്പോൾ നമുക്ക് ഈ നാടൻ പ്രാവിൻ്റെ പീസ് റേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത് 100 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പൊന്നാനിയാണ് സ്ഥലം വരുന്നത്. കോഡ് നമ്പർ 14 ആണ്. ഒരുപാട് അവൈലബിൾ ആണ്. ടോട്ടൽ 11 പീസ് നാടൻ പ്രാവുകൾ അവൈലബിൾ ആണ്. നമുക്ക് വരും ക്ലിപ്പിലായിട്ട് കാണാവുന്നതാണ്. ഏതെടുത്താലും 100 രൂപയാണ് പീസ് റേറ്റ്. ഹോൾസെയിലായിട്ട് എടുക്കുകയാണെങ്കിൽ റേറ്റ് അഡ്ജസ്റ്റബിൾ ചെയ്ത് തരുന്നതായിരിക്കും. ലൊക്കേഷൻ വരുന്ന ഒന്നും കൂടെ പറയുകയാണ് മലപ്പുറം ജില്ലയിലെ പൊന്നാനിയാണ്. കോഡ് നമ്പർ 14 ആണ്. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്. അപ്പോൾ അറിഞ്ഞുകൂടാത്ത സുഹൃത്തുക്കൾക്ക് പറഞ്ഞുതരാം. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുമ്പോൾ തന്നെ മോറെന്ന് കാണാനായിട്ട് സാധിക്കും. ആ മോറിൽ ക്ലിക്ക് ചെയ്താൽ അവിടെ ഫോൺ നമ്പറും കോഡ് നമ്പറും കാണും. ഈ കാര്യം നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. കാരണം പുതിയ ഓഡിയൻസും പുതിയ പേരാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാ വീഡിയോയിലും എടുത്തു പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നേരിട്ട് പോയി കണ്ടെടുക്കാം. ട്രാൻസ്പോർട്ട് ചെയ്ത് വാങ്ങാനാണെങ്കിൽ സ്വന്തം റിസ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്പോർട്ട് ചെയ്ത് വാങ്ങാം. അതോടൊപ്പം തന്നെ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ഉത്തരവാദിത്തം വഹിക്കുന്നതായിരിക്കില്ല. സ്വന്തം റിസ്കിൽ നേരിട്ട് പോയി കണ്ടെടുക്കുക. അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ഇത് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പൊന്നാനിയാണ്. കോഡ് നമ്പർ 14 ആണ്. നിങ്ങൾക്ക് ഇതേപോലെ പെറ്റ്സോ ബേഡ്സോ എന്തെങ്കിലുമൊക്കെ സെയിൽ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഫസ്റ്റ് ഇൻട്രോയിൽ കൊടുത്തേക്കുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ വീഡിയോസും ഡീറ്റെയിൽ അയച്ചു തന്നാൽ മതി. മാക്സിമം കോൾ ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കാം. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ഞാൻ ഇതോടെ തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും.
അപ്പോൾ ഇതിൻ്റെ കോഡ് നമ്പർ 14 കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു സെയിൽ പോസ്റ്റ് വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലുള്ള സെയിൽ പോസ്റ്റ് വീഡിയോയാണ് ഡെയിലി 7 മണിക്ക് വൈകിട്ട് 7 മണിക്ക് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും വേണം. ഇനി അടുത്തൊരു കിടിലൻ വീഡിയോ വരുന്നവർ ഗുഡ് ബൈ.